ഹലോ എവ്രി വൺ, വെൽക്കം ടു എ വി ടാക്കീസ്. നിങ്ങളിപ്പോൾ കാണുന്നത് എ വി ടാക്കീസിൻ്റെ റെനോവേറ്റ് ചെയ്തിട്ടുള്ള 11.1 ഓറോ 3D ഡെമോ തിയേറ്ററാണ്. ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് ഡോൾബി അറ്റ്മോസ് തിയേറ്റർ ആയിരുന്നു. അതും 11.1 തന്നെ ആയിരുന്നു. പക്ഷെ നമ്മളതിനെ ഒരു ഓറോ 3D എക്സ്പീരിയൻസിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് റെനോവേറ്റ് ചെയ്ത് അതിനൊരു ഓറോ 3D ഡെമോ തിയേറ്ററാക്കി മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ ഇൻറ്റീരിയറും അതുപോലെ തന്നെ ലൈറ്റിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഓറോ 3D എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെമോ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. താങ്ക് യു. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും.